ഹലോ ഫ്രണ്ട്സ്, അന്നൂസ് വീക്കെൻഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഷോപ്പിംഗ് ബാഗ് നിർമ്മാണത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ തുടങ്ങുന്നത്. മുടക്കുന്ന പണത്തിൻ്റെ ഇരട്ടി ലാഭം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഷോപ്പിംഗ് ബാഗിന് നിരോധനമുള്ള ഇക്കാലത്ത് ഈ ബിസിനസ്സിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. 100% കോട്ടൺ തുണി കൊണ്ടാണ് ഈ ബാഗ് നിർമ്മിക്കുന്നത്. 10,000 രൂപയാണ് ഈ ബിസിനസ്സിൽ മുടക്കുന്നതെങ്കിൽ അത്രയും തുക ലാഭമായി തിരിച്ചു പിടിക്കാം. അത് എങ്ങനെയെന്നല്ലേ നോക്കാം. 10,000 രൂപയാണ് ഈ കാണുന്ന ബണ്ടിലിൻ്റെ വില. 500 മീറ്റർ തുണിയാണ് ഈ ബണ്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ 5-10 മീറ്റർ തുണി കൂടുതലും കിട്ടാറുണ്ട്. 1 മീറ്റർ തുണി കൊണ്ട് നമുക്ക് 2 ഷോപ്പിംഗ് ബാഗ് നിർമ്മിക്കാം. 1 മീറ്റർ തുണിക്ക് 20 രൂപയേ വില വരുന്നുള്ളൂ. തയ്യൽ ചിലവ് 3 രൂപയും കൂടി ചേർത്താൽ ഒരു ബാഗ് നിർമ്മിക്കാൻ ആകെ വരുന്ന ചിലവ് 13 രൂപയാണ്. ഇങ്ങനെ 500 മീറ്റർ തുണി കൊണ്ട് 1,000 ഷോപ്പിംഗ് ബാഗ് നിർമ്മിച്ച് സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുത്താൽ 23,000 രൂപ നമ്മുടെ കയ്യിൽ കിട്ടും. 23 രൂപ ഹോൾസെയിൽ വിലയാണ്. ഞങ്ങളിത് സൂപ്പർ മാർക്കറ്റുകളിൽ ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. 23,000 രൂപയിൽ 13,000 രൂപ നമ്മുടെ ചിലവും 10,000 രൂപ നമ്മുടെ ലാഭവും. എന്തെങ്കിലും തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഷോപ്പിംഗ് ബാഗ് നിർമ്മിക്കുന്ന രീതിയും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുണി കൊണ്ടുള്ള ബാഗ് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 1 മീറ്റർ തുണി കട്ട് ചെയ്ത് 2 മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബാഗ് തയ്ക്കാൻ നമുക്ക് 42 ഇഞ്ച് നീളവും 16 ഇഞ്ച് വീതിയുമുള്ള തുണിയാണ് വേണ്ടത്. 1 മീറ്റർ തുണി 44 ഇഞ്ചായിരിക്കും. നമുക്ക് 42 ഇഞ്ച് മതിയായതുകൊണ്ട് 2 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അത് നമുക്ക് സ്ട്രാപ്പിനായിട്ട് ഉപയോഗിക്കാം. 2 ഭാഗവും പീസ് വെച്ചാണ് നമ്മൾ ബാഗ് തയ്ക്കുന്നത്. അതിനുവേണ്ടി മറ്റൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. ആ പീസിന് 5 ഇഞ്ച് വീതിയും 19.5 ഇഞ്ച് നീളവും വേണം. ഇനി നമുക്ക് ബാഗ് തയ്ച്ചെടുക്കാം. അതിന് സൈഡ് പീസ് താഴെ വെച്ച് ഇതുപോലെ താഴേക്ക് തയ്ച്ച് കൊടുത്തിട്ട് താഴെ മൂല ഭാഗത്തെത്തുമ്പോൾ അവിടെ ചെരിച്ച് വന്ന് അതുപോലെ തന്നെ മറ്റേ ഭാഗവും താഴേക്ക് തയ്ച്ച് കൊടുക്കാം. ഇനി ഞാനിത് തയ്ക്കുന്ന രീതി കൂടി കാണിച്ചു തരാം. സൈഡ് പീസ് താഴെ വെച്ചിട്ട് താഴേക്ക് തയ്ച്ചെടുക്കാം. 1 ഭാഗം തയ്ച്ചു കഴിയുമ്പോൾ താഴെ കൊടുന്ന് സൂചി കുത്തി നിർത്തി ഇതുപോലെ താഴെ പീസ് മുന്നിലോട്ട് വലിച്ച് അടിച്ചു കൊടുക്കാം. ഇതുപോലെ കോർണർ അടിച്ചു കഴിഞ്ഞതിന് ശേഷം താഴെ പീസ് വീണ്ടും മുന്നിലേക്ക് വെച്ച് സൈഡിൻ്റെ മറ്റേ ഭാഗവും കൂടി തയ്ച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ 1 ഭാഗം തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡും നമുക്ക് തയ്ച്ചെടുക്കാം. ഇനി ഇതിന് സ്ട്രാപ്പ് തയ്ച്ചു കൊടുക്കണം. അതിന് 11 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതിയുമുള്ള ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുത്ത് തയ്ച്ചെടുക്കണം. ഇനി സ്ട്രാപ്പ് പിടിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതുപോലെ 1 ഇഞ്ച് വീതിയിൽ മടക്കി താഴേക്ക് തയ്ച്ചു കൊണ്ടുവരണം. സ്ട്രാപ്പ് പിടിപ്പിക്കാനുള്ള ഭാഗം കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിടണം. മാർക്ക് ചെയ്ത ഭാഗത്തെത്തുമ്പോൾ സ്ട്രാപ്പിൻ്റെ ഒരറ്റം ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് തയ്ക്കാം. ഇനി സ്ട്രാപ്പിൻ്റെ മറ്റേ അറ്റവും ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് തയ്ച്ചു കൊടുക്കാം. സ്ട്രാപ്പിന് ഒന്നുകൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ കൂടി ഒന്നുകൂടി തയ്ച്ചു കൊടുക്കണം. ഇതുപോലെ വെച്ചിട്ട് സ്ട്രാപ്പ് മുകളിലേക്കാക്കി അത് തയ്ച്ചെടുക്കാം. ഇനി ബാഗിൻ്റെ സൈഡ് ഭാഗം മേലെ കൂടെ ഒന്നുകൂടി തയ്ച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ 1 ഫീറ്റിൻ്റെ അത്ര വീതിയിൽ തയ്ച്ചു കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മുടെ ഷോപ്പിംഗ് ബാഗ് തയ്ച്ചെടുക്കേണ്ടത്. ഈ ബാഗ് നമുക്ക് രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കാം. ഒന്ന് ഇതുപോലെ സൈഡ് പീസൊന്നും വെക്കാതെ രണ്ട് ഭാഗം കൂട്ടി യോജിപ്പിച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ ബാഗ് തയ്ച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.